ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഹെഡ്ലൈറ്റും പാർക്ക് ലൈറ്റ് ബൾബും എങ്ങനെ മാറാമെന്നാണ്. അപ്പോൾ ഹെഡ്ലൈറ്റ് ബൾബും പാർക്ക് ലൈറ്റ് ബൾബും എങ്ങനെ മാറാൻ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അത് ആക്സസ് ചെയ്യണം. അത് ആക്സസ് ചെയ്യണമെങ്കിൽ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ അസംബ്ലി മൊത്തം ഫ്രണ്ടിലേക്ക് മറിക്കണം. അത് മറിക്കാൻ വേണ്ടി ഈ 10-ൻ്റെ 2 നട്ട് ബോൾട്ട് ഉണ്ട് ഇവിടെ, അത് രണ്ടും ഒഴിക്കണം. ആ സൈഡിലും ഈ സൈഡിലും ഓരോന്ന് വെച്ചുണ്ട്. അപ്പോൾ അതഴിക്കാൻ വേണ്ടി നമുക്കൊരു 10mm സ്പാനർ വേണം. ഓക്കെ, ഇതഴിക്കാൻ ഒരു റിംഗ് സ്പാനർ ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടി എളുപ്പവും. റിംഗ് സ്പാനർ അല്ല, ഒരു 10-ൻ്റെ ബോക്സ് ഉണ്ടെങ്കിൽ 10-ൻ്റെ ടീ സ്പാനർ ഉണ്ടെങ്കിൽ എളുപ്പമാണ് ചെയ്യും. 10-ൻ്റെ ടീ സ്പാനർ എൻ്റെ കയ്യിലില്ല, സോ ഇത് വെച്ചഴിക്കാം. ഓക്കെ, അപ്പം ആ രണ്ടിനോട് എടുക്കാം. ഓക്കെ, ഇത് ഊരി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ കാണാം. അതെ, ഇതാണ് പാർക്ക് ലൈറ്റ്, ഇതാണ് ഹെഡ് ലൈറ്റിൻ്റെ. അപ്പോൾ അന്ന് നമുക്കത് പിടിക്കാം. ഹെഡ് ലൈറ്റിൻ്റെ ലൈൻ പോയേക്കണത് ഇതും ഊരിയെടുക്കാം. ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, ടൈറ്റായിട്ട് വെച്ചേക്കണം. ഓക്കെ, ഇനി ഇതാണ് ഹെഡ് ലൈറ്റിൻ്റെ ഡൂം. അതുകൊണ്ട് തന്നെ ഈ റബ്ബർ വെതർ പ്രൊട്ടക്ഷൻ ഊരാം. എന്നിട്ടത് നോക്കാം. അപ്പോൾ ഇതിവിടെ ഒരു ലോക്കിംഗ് മെക്കാനിസം ഉണ്ട്. ആ ലോക്കിംഗ് മെക്കാനിസം എങ്ങനെ ഊരണ്ടേന്ന് വെച്ചാൽ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റുക. അപ്പോൾ ഇതിങ്ങനെ ഫ്ലിപ്പാവും. നമുക്കൊന്നുകൂടി നോക്കാം. ജസ്റ്റ് പ്രസ് ചെയ്യുക, എന്നിട്ട് ഈ സൈഡിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഊരിപ്പോയി. എന്നിട്ട് ബൾബ് ഇവിടെ നിന്ന് പിടിക്കുക. ബൾബ് ഒരിക്കലും ഹാലജൻ ബൾബ് ഒരിക്കലും ഇവിടെ പിടിക്കരുത്, ഇവിടെ മാത്രം പിടിക്കാൻ പറ്റും. ഇനി ഇപ്പോൾ നമ്മുടെ കേസിൽ ചിലപ്പോൾ ഡിമ്മ് മാത്രം പോയിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രൈറ്റ് മാത്രം പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ 2 പോയിട്ടുണ്ടാവുള്ളൂ. എന്തായാലും ബൾബ് മാറേണ്ടി വരും. ഇനി ബൾബ് ഫിറ്റ് ചെയ്യണമെങ്കിൽ ആ സെയിം പ്രൊസീജിയർ തന്നെ. ആ സ്ലോട്ട് ഇവിടെ 3 പിന്നുണ്ടാവും, പൊസിഷൻ ചെയ്യാനുള്ള പിന്ന്. ഇവിടെ അത് ആ പിന്നിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് 3 സ്ഥലങ്ങളുണ്ട്. കറക്റ്റ് അവിടെ വെക്കുക. നമ്മൾ ലോക്ക് ഊരിയ പോലെ തന്നെ പ്രസ് ചെയ്യുക, സൈഡിലേക്ക് ആക്കുക, ഇടുക. അത്രേ ഉള്ളൂ. ഇനി ഇത് പാർക്ക് ലൈറ്റിനെ ചെല്ലുന്നത്. പാർക്ക് ലൈറ്റ് ഇച്ചിരി ഫോഗി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാർക്ക് ലൈറ്റ് പറഞ്ഞാൽ എന്താ വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ വലിക്കാണ്. ഇതുപോലത്തെ ഒരു 2 ടെർമിനലുണ്ട്. ഒരെണ്ണം ഈ സൈഡിലും ഒരെണ്ണം ഈ സൈഡിലും. ജസ്റ്റ് പ്ലഗ് ചെയ്യുക. നമുക്ക് റീപ്ലേസ് ചെയ്ത പുതിയ പീസും നേരെ പ്ലഗ് ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് അത്രേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഒരു ആ വാട്ടർ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സാധനം, വെള്ളത്തിന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സാധനം തിരിച്ച് എൻ്റെ പൊക്കത്ത് വയ്ക്കുക. അതിനുശേഷം പാർക്ക് ലൈറ്റിൻ്റെ അത് ഉണ്ടാ ഈ ഒരു ഗ്രൂവ് ഉണ്ട്, ആ ഗ്രൂവിൻ്റെ അകത്തേക്ക് ഇറങ്ങിക്കണം, അല്ലെങ്കിൽ വെള്ളം കയറും ഹെഡ് ലൈറ്റിൻ്റെ അകത്തേക്ക്. പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് ലൈൻ പ്ലഗ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഒരിക്കലും. ചില സമയത്ത് മറന്നു പോകും. അപ്പോൾ ഇത് പ്ലഗ് ചെയ്ത് എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ കീ ഇട്ടിട്ട് ജസ്റ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഹെഡ് ലൈറ്റും പാർക്ക് ലൈറ്റും വർക്കാവുന്നുണ്ടാവും. ഹെഡ് ലൈറ്റ് ഇട്ടു, കീ ഓൺ ചെയ്തു, പാർക്ക് ലൈറ്റ് വന്നിട്ടുണ്ട്, ഹെഡ് ലൈറ്റും വന്നു. ഓക്കെ ഗായ്സ്, ഇനി തിരിച്ചു വയ്ക്കാൻ നമ്മൾ ഊരിയ പോലെ തന്നെ ഹെഡ് ലൈറ്റിൻ്റെ അത് ആ സ്ലോട്ടിലേക്ക് വയ്ക്കുക. ആ 10mm 10-ൻ്റെ ആ 2 നട്ട് സൈഡിലേക്ക് കയറ്റി വയ്ക്കുക. 2 സൈഡിലെ നട്ട് മുറുക്കുക.
അത്ര സിമ്പിളാണ് ഗൈസ് ഹെഡ്ലൈറ്റും പാർക്കറ്റ് ബൾബും മാറാൻ. സംശയങ്ങളും സജഷൻസും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ വരേണ്ടതാണ്. ബൈ.